Tali Eternal Wedding Collections by Chungat Jewelry. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് പട്ടിണിയിലേക്ക് നീങ്ങുകയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കോവിഡിന് മുൻപ് 1000 രൂപ വരെ പ്രതിദിന വരുമാനമുണ്ടായിരുന്ന ഡ്രൈവർമാർക്ക് 50 രൂപ പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. അടിയന്തര സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. കോവിഡ് പ്രതിസന്ധിക്കിടയിൽ നട്ടം തിരിയുകയാണ് അങ്കമാലി കാലടി പ്രദേശങ്ങളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ലോക്ഡൌൺ ഇളവുകൾ വന്നതിനു ശേഷവും കാര്യമായ ഓട്ടം ലഭിക്കുന്നില്ല. ഒന്നോ രണ്ടോ പേരുമായുള്ള സഞ്ചാരം മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധനയാൽ പല ഓട്ടങ്ങളും ഒഴിവായി പോകുന്നു. 1000 രൂപ വരെ ഓട്ടം ലഭിച്ചിരുന്ന പഴയ ദിനങ്ങൾ ഓർമ്മയായി. ലോണെടുത്തും വാടകയ്ക്കും വണ്ടിയോടിക്കുന്നവരാകട്ടെ കടക്കണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. 50ഉം 100ഉം രൂപ മാത്രമായി പ്രതിദിന വരുമാനം ഇടിഞ്ഞതോടെ പല കുടുംബങ്ങളും പട്ടിണിയിലായതായും ഡ്രൈവർമാർ പറയുന്നു. അങ്കമാലി കെ എസ് എൽ സി ഓട്ടോസ് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ് ഞാൻ. വളരെ ദയനീയമായ രീതിയിലാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ വന്നു, ഇതുവരെയായിട്ടും ഒരു 30 രൂപയുടെ വാടക പോലും ഒരു വണ്ടിക്കും കിട്ടിയിട്ടില്ല. ഈ വണ്ടികൾ കിടക്കണം കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം, ഈ സ്റ്റാൻഡിലോ ഈ പരിസരത്തോ ആരുമില്ല. അങ്കമാലിയുടെ പ്രാന്തപ്രദേശങ്ങൾ പഞ്ചായത്തുകളൊക്കെ ലോക്ക്ഡൗണിലാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് കഴിഞ്ഞു പോകാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാക്കി തരണമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 150 തൊഴിലാളികൾ ഞങ്ങൾ ഈ സ്റ്റാൻഡിൽ തന്നെയുണ്ട്, കെ എസ് ആർ ടി സ്റ്റാൻഡിൽ മാത്രം. ഇതുപോലെ തൊട്ടടുത്ത സ്റ്റാൻഡുകളിലൊക്കെ അങ്കമാലി ബേസ് ചെയ്ത് ഏതാണ്ട് ഒരു 10,000-ത്തോളം തൊഴിലാളികളുടെ അടുത്ത് തന്നെ ഈ മേഖലയിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ 150 തൊഴിലാളികൾ ഇവിടെ കടന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ടേൺ വന്നത് ചിലപ്പോൾ ഒരു 3-4 മണിക്കൂർ കൊണ്ടാണ് ഒരു ടേൺ കിട്ടുന്നത്. അത് ചിലപ്പോൾ ഒരു 25 രൂപയുടെ ഓട്ടമായിരിക്കും. അതുപോലെ 2-3 ടേണാണ് ഒരു ദിവസം, അതായത് ഒരു 100 രൂപ പോലും ഓടാത്തൊരവസ്ഥയുണ്ട്. നമ്മൾ രാവിലെ വണ്ടി കൊണ്ട് വന്നിട്ട് ഡീസൽ അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, ഭക്ഷണം മേടിച്ച് കഴിക്കാൻ പോലും അതിനും നിവർത്തിക്കാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണേ. ദിനം പ്രതി വർദ്ധിക്കുന്ന ഡീസൽ വിലയും നഷ്ടത്തിൽ കഴിയുന്ന ഡ്രൈവർമാർക്ക് ഇരുട്ടടിയായിട്ടുണ്ട്. അടിയന്തരമായി സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് തങ്ങൾ എത്തി നിൽക്കുന്നതെന്നും ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. ഈ കോവിഡ് 2019 എന്ന വിശേഷിച്ചിട്ട് മഹാമാരി ലോകപടം പടർന്നു പിടിച്ചപ്പോൾ ഞങ്ങൾക്ക് ലോക്ക്ഡൗൺ വന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരിയും കാര്യങ്ങളും കിട്ടിയിരുന്നു. ഇപ്പോഴും റേഷൻ കിട്ടേണ്ട, അതുകൊണ്ട് മാത്രം കാര്യങ്ങളല്ല, പല ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിനോട് വന്നു കഴിഞ്ഞാൽ ചിലവാശൂലി കിട്ടാത്ത അവസ്ഥയാണ്. അത് ഞങ്ങൾ ടേൺ ചെയ്ത് വണ്ടി ഓടും, 1-2-3 ടേൺ കിട്ടും, ചിലപ്പോൾ 75 കിട്ടും, ചിലപ്പോൾ 90 കിട്ടും, അല്ലെങ്കിൽ 100 ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ഞങ്ങൾക്ക് വണ്ടിയുടെ ഇന്ധനം അടിച്ചും സർക്കാരിന് ടാക്സും ഇൻഷുറൻസൊക്കെ അടക്കം പറ്റുന്ന പറ്റാത്ത അവസ്ഥയാണ്. അത് വണ്ടി ടെസ്റ്റ് ചെയ്യാനും പറ്റുള്ളതിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ സർക്കാരിൻ്റെ ഈ റേഷൻ റേഷൻ അരി ഇടുന്നതിൻ്റെ പേരിൽ ഇപ്പം പട്ടിയായിട്ട് പോകുന്നില്ല, അതിന് മാത്രം കാര്യമില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, വേറെ കാര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും കാരുണ്യമായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും സഹായങ്ങൾ ഇറ്റ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഉപകാരമായിരിക്കും ഈ ഒരവസ്ഥയിൽ.